സംസ്ഥാന സർക്കാർ ഈ വർഷത്തെ കേരള പിറവിയോട് ചേർന്ന് സംഘടിപ്പിച്ച സാംസ്കാരികോത്സവമായിരുന്നു കേരളീയം. കേരളത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷമെന്ന് ഔദ്യോഗികമായി വിശേഷിക്കപ്പെട്ട കേരളീയം സംസ്ഥാനത്തിൻ്റെ വളർച്ചയും നേട്ടങ്ങളും സാംസ്കാരിക പൈതൃക പ്രദർശനവും ഒക്കെ അടങ്ങിയിട്ടുള്ള കേരളം എന്ന ആശയത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക ആഘോഷം തന്നെയായിരുന്നു. ചർച്ചകളും വിവിധ മേളകളും കലാപ്രദർശനങ്ങളും ഒക്കെയായി 7 ദിവസം തലസ്ഥാന നഗരിയെ ഉത്സവാന്തരീക്ഷത്തിലേക്ക് നയിച്ച കേരളീയത്തിൻ്റെ വലിയ ആകർഷണങ്ങളിലൊന്ന് ഫിലിം ഫെസ്റ്റിവലായിരുന്നു. കേരള ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിച്ച മലയാള സിനിമാ ചരിത്രത്തിലെ മികച്ച സിനിമകളുടെ പ്രദർശനം തിരുവനന്തപുരത്തെ സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ തിയേറ്ററുകളിലായി 2 മുതൽ 8 വരെയാണ് നടന്നത്. കലാമൂല്യമുള്ള ക്ലാസിക് സിനിമകളോടൊപ്പം തന്നെ ചിൽഡ്രൻസ് ഫിലിം, വിമൻസ് ഫിലിം, പോപ്പുലർ ഫിലിം എന്നിവയും പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ എക്കാലത്തും അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങപ്പെട്ടിട്ടുള്ള കലാമൂല്യമുള്ള മികച്ച സിനിമകൾ പിറവി കൊണ്ടിട്ടുണ്ട്. അവയിൽ പലതും ജനകീയമായി സ്വീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും മലയാള സിനിമയ്ക്ക് ലോക സിനിമാ വേദിയിൽ ഒരു അഡ്രസ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളവയാണ്. എന്നാൽ പോപ്പുലർ സിനിമകൾ എന്ന് നമ്മൾ പറയുന്ന ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള നിരവധി സിനിമകളും നമുക്ക് മലയാളത്തിൽ കാണാവുന്നതാണ്. ഈ വർഷം ആദ്യമായി നടത്തപ്പെടുന്ന കേരളീയത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഫിലിം ഫെസ്റ്റിവലിലെ പ്രധാന ആകർഷണം ഇത്തരത്തിലുള്ള പോപ്പുലർ സിനിമകളുടെ പ്രദർശനമായിരുന്നു. ഫിലിം ഫെസ്റ്റിവലുകൾ ആളെ ഉറക്കുന്ന അവാർഡ് പടങ്ങളുടെ മാത്രം വേദിയെന്ന ആരോപണത്തിൽ നിന്നും ചെറിയൊരു മാറ്റമുണ്ടായപ്പോൾ നമ്മൾ കണ്ടത് ആള് നിറഞ്ഞ തിയേറ്ററുകളാണ്. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം അധിക ഷോ നടത്തേണ്ടി വന്ന സംഘാടകരെയും. ഇന്നലെയോ കഴിഞ്ഞ ആഴ്ചയോ ഇറങ്ങിയ സിനിമ എക്സ്ട്രാ ഷോ വെച്ച കാര്യത്തിനെക്കുറിച്ചല്ല പറയുന്നത്, 10 ആണ്ടുകൾക്ക് മുൻപിറങ്ങിയ TV ചാനലുകളിൽ 1000 വട്ടം നമ്മൾ കണ്ട ഒരു ക്ലിക്ക് ദൂരത്തിൽ കാണാൻ കഴിയുന്ന സിനിമകളുടെ പ്രദർശനത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. സംവിധായകൻ ഫാസിൽ 1993 മണിച്ചിത്രത്താഴിന് വേണ്ടി ആക്ഷൻ പറയുന്ന കാലത്ത് അതൊരത്ഭുതമായിരുന്നു. പാരാസൈക്കോളജിയെക്കുറിച്ചോ മനഃശാസ്ത്ര പ്രശ്നങ്ങളെക്കുറിച്ചോ സമൂഹത്തിലെ വലിയ വിഭാഗത്തിനും ഒന്നും അറിയാത്ത കാലം. അന്ന് ഡിസോസിയേറ്റീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഗംഗയുടെ കഥ ഒരൽപ്പം ഹൊറർ മൂഡിൽ സിനിമ പറയുമ്പോൾ പിറന്നു വീണത് മലയാളത്തിന് പകരം വെക്കാനില്ലാത്ത ഒരു സിനിമാ അനുഭവമാണ്. ശോഭനയും മോഹൻലാലും സുരേഷ് ഗോപിയുമെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ച മണിച്ചിത്രത്താഴി ഒരുപാട് വട്ടം കണ്ടവരായിരുന്നു നമ്മൾ. എന്നാൽ കേരളീയം വേദിയിൽ സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ കഥയെല്ലാം മാറി. ജനങ്ങളുടെ കുത്തൊഴുക്കുണ്ടായി. ഗംഗയെയും നകുലനെയും ഡോക്ടർ സണ്ണിയെയുമെല്ലാം വലിയ സ്ക്രീനിൽ കാണാൻ ആളുകൾ മണിക്കൂറുകൾ വരി നിന്നു. തിയേറ്റർ തറയിൽ പോലും ഇരുന്നവർ സിനിമ കണ്ടു. മേളയിൽ പ്രദർശിക്കപ്പെട്ട മറ്റ് പല സിനിമകളുടെയും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. തനിയാവർത്തനവും കിരീടവും ഗോഡ്ഫാദറും വടക്കൻ വീരഗാഥയും അടക്കമുള്ള മിക്ക സിനിമകൾക്കും ഇത്തരത്തിലുള്ള പ്രേക്ഷക പ്രളയമുണ്ടായി. ഇത് കേവലം സൗജന്യമായി സിനിമ കാണാൻ ഒരവസരം കിട്ടിയപ്പോൾ ഓടിക്കൂടിയ ഒരാൾക്കൂട്ടമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയില്ല. കാരണം പാതിരാത്രി വരെ നീണ്ടുപോയ അധിക പ്രദർശനങ്ങൾക്കായി മണിക്കൂറുകളോളം മഴയത്തും വെയിലത്തും വരി നിന്ന ആളുകൾ അതിൻ്റെ തെളിവാണ്. പ്രദർശിപ്പിക്കപ്പെട്ട സിനിമകളിൽ പലതും കാണാൻ വന്ന പ്രേക്ഷകരിൽ ബഹുഭൂരിപക്ഷവും TV സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ളവയായിരുന്നു. മറ്റു ചിലർക്ക് കുട്ടിക്കാലത്തെന്നോ തിയേറ്ററിൽ കണ്ട അത്ഭുതവും ആ സിനിമകൾ വീണ്ടും ഒരിക്കൽ കൂടി കാണാനുള്ള അവസരം കിട്ടിയപ്പോൾ ആളുകൾ എത്തിച്ചേർന്നതാണ്. ഇനിയൊരവസരമുണ്ടായാൽ അത് ഇനിയും ഉണ്ടാകും. തിയേറ്ററിലെ ഇരുട്ട് നിറഞ്ഞ ഹാളിൽ വലിയ സ്ക്രീനിൽ കാണുന്ന സിനിമ ഒരത്ഭുതമാണ്. അതിനി എത്ര തന്നെ മിനി സ്ക്രീനുകളിൽ കാണാനുള്ള അവസരങ്ങളുണ്ടായാലും തിയേറ്റർ വാച്ചിന് ആളുണ്ടാകുമെന്നതിന് തെളിവാണ് കേരളീയത്തിലെ സിനിമാ പ്രദർശനം. പിന്നെ എടുത്തു പറയേണ്ടത് അവാർഡ് പടങ്ങളെന്ന് പറഞ്ഞ് ബഹുഭൂരിപക്ഷം പേരും മാറ്റി നിർത്തിയിട്ടുള്ള കലാമൂല്യമുള്ള സിനിമ കാണാനും ആളുണ്ടായിരുന്നു എന്ന വസ്തുതയാണ്. വർഷാവർഷം ഫിലിം ഫെസ്റ്റിവലുകൾ അടക്കം നടത്തി ലോക സിനിമകൾ ഒന്നിച്ചിരുന്ന് കാണുന്നവരാണ് മലയാളികൾ. അതേസമയം മികച്ച കലാപാരമ്പര്യമുള്ള മലയാള സിനിമകൾ തിയേറ്റർ സ്ക്രീനിൽ കാണാൻ ലഭിക്കുന്ന അവസരം പലപ്പോഴും IFFK ഹോമേജ് അടക്കമുള്ള വിഭാഗങ്ങളിൽ പ്രദർശിക്കപ്പെടാൻ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ മാത്രമാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായൊരു ചിന്തയുണ്ടാകണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് കേരളീയത്തിലെ ഫിലിം ഫെസ്റ്റിവൽ. സിനിമകൾ കാണാനായി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളവയാണ്. തിയേറ്റർ സ്ക്രീനിലെ കാഴ്ച സിനിമാസ്വാദനത്തിൻ്റെ ഏറ്റവും മികച്ച രീതിയും. സംഘടിപ്പിക്കുന്നവരാരായിരുന്നാലും പഴയ സിനിമകൾ വലിയ സ്ക്രീനിൽ കാണാൻ അവസരം ലഭിച്ചാൽ അതിനാളുണ്ടാകുമെന്ന് ഉറപ്പാണ്. മാറിയ കാലത്തിൻ്റെ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ദൃശ്യ ശബ്ദ വിന്യാസങ്ങളൊക്കെ മെച്ചപ്പെടുത്തി റീമാസ്റ്റേഡ് ചെയ്യപ്പെട്ടിട്ടുള്ളതടക്കമുള്ള മലയാള സിനിമയിലെ സുവർണ ചിത്രങ്ങൾ കാണാൻ പ്രേക്ഷകർക്കിനിയും അവസരമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.